ഹലോ, നമ്മളിന്ന് ബ്രെഡും ഉള്ളിയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിലൊരു സ്നാക്കാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മധുരമില്ലാത്ത ബ്രെഡായിരിക്കണം കേട്ടോ അധികം സജസ്റ്റ് ചെയ്യുന്നത്. മധുരം ഉള്ളത് വെച്ചിട്ടുണ്ടാക്കാം. ഞാനിവിടെ സ്വീറ്റ് ബ്രെഡ് തന്നെ എടുത്തിട്ടുള്ളത്. പക്ഷേ ചെറിയൊരു സ്വീറ്റ്നെസ് മുന്നിൽ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് തോന്നിയത് മധുരം കുറവുള്ള ബ്രെഡാകുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ 4 ബ്രെഡ് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അതിനെ 2ആയിട്ട് മുറിക്കൂലേ, അങ്ങനെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ ഉപയോഗിക്കാം, അതേപോലെ കടലമാവും ഉപയോഗിക്കാം. ഞാൻ എന്തായാലും ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം എല്ലാം കൂടെ അങ്ങ് ഒഴിക്കരുത്, കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കൈ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നും കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പ് ഒന്ന് നോക്കണ്ട, ചുമ്മാ നുള്ളി ഇട്ട് കൊടുത്താലും മതി, പക്കവടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. ഞാൻ എന്തായാലും ബോൾസ് പോലെ ആക്കിയിട്ടാണ് എണ്ണയിലോട്ട് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എണ്ണ ചൂടായ ശേഷം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വരെയൊക്കെ നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മൂത്ത് നല്ലൊരു അടിപൊളി ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്കിത് വറുത്ത് കോരാം. പിന്നെ ബ്രെഡൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു പാക തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഈ ഒരു കളറിലാവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു.